പിറന്നു വീണത് ഒരു കോളനിയിലായിരുന്നുവെന്നും വിശപ്പ് മറക്കാൻ പന്ത് തട്ടിക്കൊണ്ടിരുന്നവന് ചേരിക്കാർ ഗോൾഡൻ ബോയ് എന്ന് പേരിട്ടതും 20-ാം നൂറ്റാണ്ടിനെ കാലിൽ കുരുത്ത് തട്ടിക്കളിച്ചവന്റെ ചൈൽഡ്ഹുഡ് സ്റ്റോറിയാണ്. മടമ്പിന്റെ ചുവപ്പ് മാറാത്തവൻ തന്നേക്കാൾ പോന്നവരോടൊപ്പം മാത്രം പന്ത് തട്ടാൻ വാശുപിടിച്ചതും 16-ാം വയസ്സിൽ രാജ്യത്തിന്റെ മാനം കാക്കാൻ ഇറങ്ങിയതും 17-ൽ ടോപ്പ് സ്കോറായതും 19-ൽ വൻകരയുടെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടതുമൊക്കെ അർജന്റീനിയൻ തലമുറകൾക്ക് പാടിപ്പറഞ്ഞ് മടുക്കാത്ത പഴങ്കഥകളാണ്. കുറിയ ശരീരവും പാറിപ്പറന്ന മുടിയിഴുകളുമായി മൈതാനത്ത് മായാജാലം കാണിച്ചവനെ ഫുട്ബോൾ ലോകം പുത്തൻ പെലയെന്ന് വിളിച്ചപ്പോൾ അല്ല ഞാൻ മറഡോണയാണെന്ന് അയാൾ തിരുത്തി പറഞ്ഞതിന് 1986 ലോകകപ്പ് കിരീടം സാക്ഷിയാണ്. നൂറ്റാണ്ടിന്റെ ഗോളും ദൈവത്തിന്റെ കൈയും കളിപ്പന്തിന്റെ ആകൃതി വട്ടത്തിൽ തന്നെ കിടക്കുന്നിടത്തോളം കാലം മാഞ്ഞു പോകാത്തതാണ്. അയാൾ ദൈവം തന്നെയാണെന്ന് അർജന്റീനക്കാർക്ക് പുറമെ ഇറ്റലിക്കാരും വിശ്വസിച്ചിരുന്നുവെന്നതിന്റെ തെളിവ് നാപ്പോളി എന്ന ഇറ്റാലിയൻ ക്ലബിന് ആദ്യവും അവസാനവുമായി കിട്ടിയ 2 സീരിയെ കിരീടങ്ങൾക്ക് മുകളിൽ ഇപ്പോഴും ആലേഖനം ചെയ്തു വച്ചിട്ടുണ്ട്. ഉരുണ്ട പന്തിനോളം ഇരുണ്ട ലഹരിയെയും ഭ്രാന്തമായി പ്രണയിച്ചു തുടങ്ങുന്നത് മുതൽ ഈ ആൽബി സെലസ്റ്റിയൻ ആട്ടക്കഥ തിരിയുകയാണ്. ലഹരിയും കുത്തഴിഞ്ഞ ജീവിതവും മറഡോണയുടെ കാലുകളെ തളർത്തുന്നു. 94 ലോകകപ്പിന് പിന്നാലെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് ഫിഫ വിലക്കുന്നു. വീട് തേടിപ്പിടിച്ച് അഭിമുഖമെടുക്കാൻ വന്ന മാധ്യമപ്രവർത്തകർക്ക് നേരെ തോക്കെടുത്ത് നിറയൊഴിക്കുന്നു. ഇടങ്കാലിനോളം മൂർച്ചയും കൃത്യതയും വിരൽത്തുമ്പിലില്ലാതിരുന്നതുകൊണ്ട് മാത്രം ജയിലറ കൊണ്ട് രക്ഷപ്പെടുന്നു. ഇതൊക്കെയായിട്ടും 20-ാം നൂറ്റാണ്ടിലെ മികച്ച പന്താട്ടക്കാരനെ തേടിപ്പിടിക്കാൻ ഫിഫ പറഞ്ഞപ്പോൾ ലോകമയാളെ മുന്നിൽ നിർത്തുന്നു. കളിക്കുന്നത് പോലെ കളി പഠിപ്പിക്കാൻ കഴിയാതിരുന്നത് വീണ്ടും മറഡോണയെ തളർത്തുന്നു. 2010 ലോകകപ്പിനെത്തിയ അർജന്റീനക്കാരെ പരിശീലിപ്പിക്കാൻ മറഡോണയും കൂടെ വന്നെങ്കിലും പ്രീ ക്വാർട്ടറിനപ്പുറം അയാളുടെ ആയുധങ്ങൾക്ക് ആയുസ്സുണ്ടായില്ല. പരിശീലക കുപ്പായത്തിൽ പിന്നീടും പല നാടുകളിൽ കറക്കം. ഇതിനിടയിൽ 2 വട്ടം ഹൃദയാഘാതം അപാരന്മാരായൊരു ഡിഫൻഡർമാരെ പോലെ കുതിച്ചു വന്നതാണ്. 2 അസാമാന്യം വെട്ടിച്ചു കടന്ന് 60-ൽ എത്തി നിൽക്കുന്നു. ഇനിയും എന്തെങ്കിലും ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ മറഡോണയുടെ മറുപടി ഇതായിരുന്നു: എനിക്ക് ഇംഗ്ലണ്ടിനെതിരെ ഇനിയും കൈകൊണ്ട് ഗോളടിക്കണം. അന്ന് ഇടം കൈയായിരുന്നെങ്കിൽ ഇനി വലം കൈ കൊണ്ട്.